ഏക സിവിൽ കോഡിനെതിരായ സിപിഎം സെമിനാർ ഇന്ന് കോഴിക്കോട് നടക്കും. വൈകിട്ട് 4 സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സമസ്ത ഉൾപ്പെടെ മുസ്ലിം സംഘടനാ പ്രതിനിധികൾ അടക്കമുള്ളവർ പങ്കെടുക്കും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഏക സിവിൽ കോഡിനെതിരായി സിപിഎം നടത്തുന്ന സെമിനാർ ഇന്ന് കോഴിക്കോട് വൈകിട്ട് 4 യെച്ചൂരി ഉദ്ഘാടനം ചെയ്യും. ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുക? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? അതിര ഇന്ന് വൈകിട്ട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ വെച്ചാണ് ഏക സിവിൽ കോഡിനെതിരായ സിപിഎമ്മിന്റെ ദേശീയ സെമിനാർ നടക്കുന്നത്. സീതാറാം യെച്ചൂരിയാണ് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്, സിപിഎം ജനറൽ സെക്രട്ടറി. മാത്രമല്ല, ഈ സെമിനാർ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ഈ സെമിനാറിനൊപ്പം തന്നെ ഇതിന്റെ വാർത്തകളും വിവാദങ്ങളും രണ്ടും സജീവമായിരുന്നു. ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ദേശീയതലത്തിൽ നടക്കുന്ന ആദ്യ ജനകീയ പരിപാടി കൂടിയാണ് സിപിഎമ്മിന്റെ ഇന്നത്തെ സെമിനാർ. എൽഡിഎഫിലെ വിവിധ കക്ഷികളെ പ്രതിനിധീകരിച്ച് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, ഒപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, സിപിഐയെ പ്രതിനിധീകരിച്ച് ഇ കെ വിജയൻ എംഎൽഎ, കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി, അതുപോലെ ജനതാദളിനെ പ്രതിനിധീകരിച്ച് ശ്രേയാംസ് കുമാർ തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ താമരശ്ശേരി രൂപതയുടെ CSI സഭയുടെയും പ്രതിനിധികളും ക്രിസ്ത്യൻ വിഭാഗത്തെ പ്രതിനിധീകരിച്ച് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ താമരശ്ശേരി ബിഷപ്പ് ചടങ്ങിന് എത്തിയേക്കില്ല എന്നൊരു സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം താമരശ്ശേരി രൂപതയോ അല്ലെങ്കിൽ സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അത്തരം സൂചനകൾ മാത്രമാണ് പുറത്തു വരുന്നത്. അത് വൈകുന്നേരം മാത്രമേ നമുക്ക് അതിന്റെ വസ്തുത എന്താണ് എന്നത് സംബന്ധിച്ച് വ്യക്തമാക്കാൻ സാധിക്കൂ. പ്രധാനമായും സമസ്ത പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇ കെ വിഭാഗം സമസ്തയും എ പി വിഭാഗം സമസ്തയും കാന്തപുരം വിഭാഗം സമസ്തയും. കാന്തപുരം വിഭാഗം സമസ്ത സാധാരണയെ ഇടതുപക്ഷവുമായി നിരന്തരം ആഭിമുഖ്യം പുലർത്തുന്ന ഒരു സമസ്തയാണ്. എന്നാൽ ഇ കെ വിഭാഗം സമസ്ത എന്ന് പറയുന്നത് ഈ മുസ്ലിം ലീഗുമായി ഏറെ അടുപ്പം പുലർത്തുന്ന, പാരമ്പര്യമായി തന്നെ മുസ്ലിം ലീഗിന്റെ വലിയൊരു വോട്ട് ബാങ്ക് കൂടിയായുള്ള ഇ കെ വിഭാഗം സമസ്തയുടെ പ്രതിനിധികൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ സെമിനാറുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പങ്കെടുക്കുമെന്ന നിലപാട് പ്രഖ്യാപിച്ചത് സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് പരസ്യമായി അത്തരമൊരു നിലപാട് പ്രഖ്യാപിച്ചത്. ആ സമസ്തയെ പ്രതിനിധീകരിച്ച് ഉമർ ഫൈസി മുഖമാണ് പ്രധാനമായും പങ്കെടുക്കുക. അതുപോലെ സെമിനാറിനെ വലിയ വിജയമാക്കി മാറ്റാനുള്ള ഒരു നീക്കത്തിനാണ് സിപിഎം ഉള്ളത്. നേരത്തെ കോൺഗ്രസിനെ മാറ്റി നിർത്തി യുഡിഎഫിലെ പ്രധാന ഘടക കക്ഷിയായ മുസ്ലിം ലീഗിനെ സിപിഐഎം ഈ സെമിനാറിന് ക്ഷണിച്ചിരുന്നെങ്കിലും ആ ക്ഷണം മുസ്ലിം ലീഗ് നിരാകരിക്കുകയാണ് ഉണ്ടായത്. അതായത് കോൺഗ്രസിനെ മാറ്റി നിർത്തി ദേശീയ തലത്തിൽ ഈ ഏക സിവിൽ കോഡിനെതിരായ ഒരു പ്രക്ഷോഭം സാധ്യമല്ലെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇല്ലാത്ത ഒരു സെമിനാറിന് തങ്ങളില്ല എന്നാണ് അന്ന് ഈ ഒരു മുസ്ലിം ലീഗിന്റെ നേതൃത്വം വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ഈ മുസ്ലിം ലീഗിനെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് സിപിഐക്ക് അതൃപ്തിയുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അതും സിപിഎമ്മിന് തലവേദന സൃഷ്ടിച്ചിരുന്നു. അങ്ങനെ ഒരു ഒരു പരിധിവരെ എല്ലാ ചർച്ചകളും വാർത്തകളിൽ നിറഞ്ഞു നിന്ന, വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു സംഭവമായിരുന്നു ഈ ദേശീയ സെമിനാർ പ്രഖ്യാപിച്ചത് മുതലുള്ള കാലഘട്ടം എന്നുള്ളത്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഇന്ന് വൈകുന്നേരം 4 കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ വെച്ച് സിപിഐഎമ്മിന്റെ ദേശീയ സെമിനാർ, ഏക സിവിൽ കോഡിനെതിരായ ദേശീയ തലത്തിലെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ജനകീയ പരിപാടി ഇന്ന് കോഴിക്കോട് നടക്കാൻ പോവുകയാണ്. അതിരാ